ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷു മേക്കപ്പ് ലുക്ക് വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഒരു ഐസ് ക്യൂബ് എടുത്തതിന് ശേഷം ഒരു കോട്ടണിൽ മുക്കി ഫേസിൽ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ മേക്കപ്പ് കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യാനും കുറച്ചൊന്ന് വേർത്തൊലിക്കാണ്ട് ഒന്ന് അവിടെ തന്നെ ഒന്ന് നല്ല ഇതായിട്ട് സെറ്റിലായിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മളെ പോഴ്സിനെ മിനിമൈസ് ചെയ്യാനും ഇത് നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു വെയിലത്തൊക്കെ പോയിട്ടുള്ള ഒരു മേക്കപ്പാണ് നമ്മൾ അല്ല മേക്കപ്പ് ചെയ്തതിന് ശേഷം വെയിലത്തോട്ടൊക്കെ പോകുന്നുണ്ട് അല്ലെങ്കിൽ ഒലിച്ചുള്ള ചാൻസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് വലിയാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാനൊരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടോണർ നമ്മുടെ ഫേസിലുള്ള പി എച്ചിനെ ബാലൻസ് ചെയ്യാനും അതുപോലെ പോഴ്സിനെ മിനിമൈസ് ചെയ്യാനായിട്ട് നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നന്നായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതൊന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഒരു മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. നമ്മളെ ഫേസിന് എത്രത്തോളം മോയ്സ്ചറൈസർ വേണം അത്രയും തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നീട് ഞാൻ അപ്ലൈ ചെയ്യുന്നൊരു സൺസ്ക്രീനാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ സൺസ്ക്രീനിൻ്റെ ആവശ്യമില്ല. കാര്യം ഞാനൊരു വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു 5 മണി 5:45 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്തായാലും വെയിലില്ല. പക്ഷേ എങ്കിൽ കൂടി ഒരു ചെറിയൊരു ഇളം വെയിൽ ആ ഒരു സംഭവം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്നാലും ഞാൻ കുറച്ച് സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു. നിങ്ങൾ വെയിലത്താണ് പോകുന്നുണ്ടെങ്കിൽ നന്നായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ഫേസിലേക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊക്കെ ഫേസിലൊന്ന് അബ്സർവ് ആയി ഒന്ന് സെറ്റിൽ ആവാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ സൺസ്ക്രീൻ നന്നായിട്ട് അപ്ലൈ ചെയ്തു. ഇതിനുശേഷം ഞാൻ ഒരു കൺസീലറാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങളുടെ ഫേസിൽ കുറച്ച് അൺഈവൻ ആയിട്ടുള്ള ടോണാണ് അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഡാർക്കായിട്ടുള്ള ഉണ്ടെന്നുണ്ടെങ്കിൽ കൺസീലർ അപ്ലൈ ചെയ്യാം. ഞാൻ ഒരു ലൈറ്റ് കവറേജ് വളരെ ലൈറ്റ് കവറേജ് ഫൗണ്ടേഷൻ ഉപയോഗിക്കുന്നുണ്ട്. കുറച്ചൊന്ന് ബിൽഡപ്പിന് വേണ്ടിയിട്ട് എല്ലായിടത്തും തന്നെ ചെറുതായിട്ടൊന്ന് കൺസീലർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കണ്ണിൻ്റെയൊക്കെ അവിടെ കുറച്ചൊന്ന് ഒരു കളർ ചേഞ്ച് ആയിരിക്കുമല്ലോ. അപ്പോൾ എല്ലായിടത്തും തന്നെ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബ്യൂട്ടി ബ്ലെൻഡർ ഞാൻ കളർ ബാറിൻ്റെ ബ്യൂട്ടി ബ്ലെൻഡറാണ് കേട്ടോ. നല്ല ബ്യൂട്ടി ബ്ലെൻഡറാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒട്ടും പാച്ചി അല്ല, നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ മേക്കപ്പ്. അപ്പോൾ ഞാൻ ലിപ് ബാം മിസ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം എൻ്റെ ഐബ്രോസ് ഫില്ല് ചെയ്യാണ്. ഞാൻ ഇത്തവണ ഐബ്രോസ് ത്രെഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ത്രെഡ് ചെയ്യാത്ത ഐബ്രോയിൽ ഒരുപാട് പണികൾ ചെയ്യുന്ന അത്ര ഇഷ്ടമല്ല. അത് ഞാൻ ചെറിയ ചെറിയ സ്ട്രോക്സ് ഒന്ന് കൊടുക്കുന്നേ ഉള്ളൂ. അത് വല്ലാണ്ട് അങ്ങോട്ട് വരയ്ക്കുന്നില്ല. എനിക്ക് അത്യാവശ്യം ഐബ്രോ ഒക്കെ എഴുതാൻ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ത്രെഡ് ചെയ്യുമ്പോൾ ത്രെഡ് ചെയ്തിട്ടുള്ള സമയത്ത് മാത്രമാണ് നന്നായിട്ട് ഐബ്രോ ചെയ്ത് കൊടുക്കാറുള്ളൂ. അല്ലാണ്ടുള്ള സമയത്ത് ഇങ്ങനെ നമ്മൾ ത്രെഡ് ചെയ്യാത്ത ഐബ്രോയിൽ നമ്മൾ ഐബ്രോ വരച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ നല്ല വൃത്തികേടായിരിക്കും. അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലൊക്കെ തന്നെ ഞാൻ ചെയ്യുന്നുള്ളൂ ത്രെഡ് ചെയ്യാത്ത കൊണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് അപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുന്നത് നമ്മളുടെ ഫൗണ്ടേഷനാണ്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വളരെ ലൈറ്റ് കവറേജ് ഫൗണ്ടേഷനാണ്, ബ്ലൂ ഹവൻ്റെ ഫൗണ്ടേഷനാണ്. നിങ്ങൾ പെട്ടെന്ന് ചെറിയൊരു ഫംഗ്ഷനൊക്കെ പോകണം അതിൽ വലിയൊരു കവറേജൊന്നും വേണ്ടാത്ത ഒരു ഇത് മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാം. നല്ല ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് ഷെയ്ഡ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫൗണ്ടേഷൻ എല്ലാ ഭാഗത്തും ഒന്ന് ചെറിയ ചെറിയ പ്രേതത്തിനെ പോലെ ഉണ്ടല്ലേ, ചെറിയ ചെറിയതായിട്ട് ഡോട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കഴുത്തിൽ മിസ്സായി പോകരുത്, കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബ്യൂട്ടി ബ്ലെൻഡർ എടുക്കുമ്പോൾ എപ്പോഴും നല്ല നനഞ്ഞിട്ടുള്ള ബ്യൂട്ടി ബ്ലെൻഡർ എടുക്കുക. നനഞ്ഞ് വെച്ചാൽ വെള്ളം സ്ക്യൂസ് ചെയ്ത് ഫുള്ള് കളഞ്ഞിട്ടുള്ള ബ്യൂട്ടി ബ്ലെൻഡർ എടുക്കുക. ബ്യൂട്ടി ബ്ലെൻഡർ അടിച്ച് ഉരക്കിൽ നിങ്ങൾ ഒരിക്കലും ഉരക്കിങ്ങനെ വലിക്കാതിരിക്കുക, ഡാബ് ചെയ്ത് കൊടുക്കുക. എങ്കിലാണ് നമുക്കൊരു നാച്ചുറലായിട്ടുള്ളൊരു ഫിനിഷ് നമുക്ക് കിട്ടുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പാച്ചി ആയിട്ടിരിക്കും. പിന്നെ നനയാത്ത ബ്യൂട്ടി ബ്ലെൻഡർ ഉപയോഗിച്ച് ഒരിക്കലും മേക്കപ്പ് നിങ്ങൾ ബ്ലെൻഡ് ചെയ്യാനായിട്ട് നോക്കരുത് കേട്ടോ. നമുക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ കണ്ടത് ഒരു നാച്ചുറൽ ഫിനിഷാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലത്തെ ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത്. അതിനുശേഷം ഞാൻ എൻ്റെ കണ്ണിൻ്റെ ഭാഗത്തും ചെറുതായിട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് പൗഡർ വെച്ച് കോമ്പാക്ട് ഉപയോഗിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. വല്ലാണ്ട് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു മെബിലിൻ്റെ ഒരു ലൈനർ ഉപയോഗിച്ചിട്ട് കണ്ണെയ്ത് കൊടുക്കുകയാണ്. എനിക്കിങ്ങനെ വിഷു ഓണം അങ്ങനെ എന്തെങ്കിലും ഫെസ്റ്റീവ് ഒരു സംഭവത്തിനൊക്കെ നന്നായിട്ട് കണ്ണെഴുതുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മൾ നല്ലോണം ഒരുങ്ങി നിൽക്കുമ്പോൾ കണ്ണ് നന്നായിട്ട് എഴുതി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. എനിക്ക് പൊതുവേ ഞാൻ എന്തൊക്കെ സട്ടിലായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാൽ കണ്ണ് ഞാൻ എപ്പോഴും നന്നായിട്ട് ആ ഒരു സമയത്ത് എഴുതാറുണ്ട്. അപ്പോൾ രണ്ട് ലൈനിലും രണ്ട് കണ്ണിലും കുറച്ചൊരു ചെറിയൊരു വിങ് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ഐലൈനർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് കാജൽ അപ്ലൈ ചെയ്യാം. ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്ന ഷുഗറിൻ്റെ കാജലാണ്. അപ്പോൾ ഈ ഒരു കാജൽ എന്ന് പറഞ്ഞാൽ അറിയാം നല്ല ജെറ്റ് ബ്ലാക്ക് ആയിട്ടുള്ള കാജലാണ്. അതുപോലെ തന്നെ മാറ്റ് ഫിനിഷാണ്, നല്ല കാജലാണ്. നമ്മൾ എഴുതി കഴിയുമ്പോൾ നല്ലൊരു കണ്ണിന് പ്രത്യേക ഒരു എടുപ്പ് കിട്ടുന്നൊരു കാജലാണ്. നല്ല കറുപ്പായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാജലാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് എഴുതി കൊടുക്കുകയാണ്. നമ്മൾ ബിഗിനിങ്ങിൽ അതായത് ഇന്നർ കോർണറിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് മിനിമൈസ് ചെയ്ത് ലൈറ്റായിട്ട് എഴുതിയിട്ട് നമ്മൾ ബാക്കിലേക്ക് ഔട്ടർ കോർണറിലേക്ക് ഒന്ന് തിക്കായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫുള്ള് കണ്ണിൽ ഒന്ന് എഴുതി കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ കാജൽ മാത്രം തന്നെയാണ് കേട്ടോ നമ്മൾ
താഴെ എഴുതുന്നുള്ളൂ. നമ്മൾ ഐലൈനർ യൂസ് ചെയ്യുന്നില്ല, വാട്ടർ ലൈനിൻ്റെ അവിടെ ഐലൈനർ യൂസ് ചെയ്യുന്നില്ല. അതിനുശേഷം നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഇത് എലൈറ്റിയുടെ ലിപ്സ്റ്റിക് ആണ് കേട്ടോ, ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആണ്. 100 രൂപ താഴെ കിട്ടുന്ന ഒരു അടിപൊളി ലിപ്സ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ കളർ അത്ര ഇഷ്ടപ്പെട്ടില്ല, ഫേസ് ഒന്ന് ഡിം ആയ പോലെ തോന്നി. അപ്പോൾ ഞാൻ പർപ്പിളിൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്ക്, മിനി ലിക്വിഡ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നമുക്ക് ഉദ്ദേശിച്ച ഒരു കളർ ലിപ്സ്റ്റിക് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടും മിക്സ് ചെയ്ത് ഇടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റ് ഫിനിഷുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ബുള്ളറ്റ് ചെറിയ ലിപ്സ്റ്റിക്കാണ്, മിനി ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചൊരു സംഭവം കിട്ടി, ഫേസിന് കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്തു. അപ്പോൾ അങ്ങനെ ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. ഞാൻ ലിപ് ലൈനർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, ഈ രണ്ട് ലിപ്സ്റ്റിക്കും തന്നെ ജോയിൻ ചെയ്ത് ഇട്ടു, അത്ര തന്നെ ചെയ്തോളും. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് മസ്കാര ഇട്ട് കൊടുക്കുക എന്നുള്ളത്. മസ്കാര ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ കണ്ണിനൊരു കംപ്ലീഷൻ വരുള്ളൂ അല്ലേ. നമ്മൾ മേക്കപ്പ് അങ്ങോട്ട് ഫുള്ളായി അല്ലെങ്കിൽ കണ്ണിന് ആ ഒരു ഫുള്ളൊരു ഭംഗി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ മസ്കാര ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഞാൻ കമ്മലിടുകയാണ്. ഞാനൊരു ഓറഞ്ച് പ്രിൻ്റുള്ള ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓറഞ്ച് കമ്മൽ, ഓറഞ്ചും ഗോൾഡും കൂടി മിക്സായിട്ടുള്ള ഒരു കമ്മലാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വലിയ കമ്മലിടാനായിട്ട്. അതിനുശേഷം നമ്മൾ പൊട്ട് ഇട്ട് കൊടുത്തു. ഇങ്ങനെയുള്ള ഫെസ്റ്റിവൽ സീസണിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭംഗി വരുന്നൊരു പൊട്ടൊക്കെ കുത്തുമ്പോഴാണ്. അപ്പോൾ ഞാനൊരു പൊട്ട്, ബ്ലാക്ക് പൊട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ മുടി കെട്ടി, രണ്ട് സൈഡിൽ നിന്നും കുറച്ചൊന്ന് ഹമ്പ് ആക്കി കെട്ടിയതിന് ശേഷം ബാക്കിൽ ഡോണറ്റ് വെച്ചിട്ട് കെട്ടുന്ന രീതിക്കാണ് കെട്ടിയത്. പക്ഷേ ഡോണറ്റ് യൂസ് ചെയ്യാണ്ടാണ് കെട്ടിയിരിക്കുന്നത്. അതിനുശേഷം നമ്മളുടെ കനകാംബരം ഫ്ലവർ ഇതിൽ പൂവില്ലേ, ഇത് ഒറിജിനൽ പൂ തന്നെ കേട്ടോ. അപ്പോൾ ആ പൂവ് ഞങ്ങളുടെ പട്ടത്തി എന്ന് പറയും. അപ്പോൾ പൂ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് വെച്ചിട്ട് ഫ്രണ്ടിലേക്ക് കുറച്ച് കാണുന്ന രീതിക്ക് വെച്ചിട്ട് ഒന്ന് നമ്മുടെ സ്ലേഡ് യു പിന്നൊക്കെ വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര കോൾഡൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്തായിട്ട് ഞാൻ വീഡിയോ എടുത്തത്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര അങ്ങോട്ട് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് മേക്കപ്പ് എടുക്കാൻ പറ്റില്ല. അത് പോരാത്തതിന് എൻ്റെ ഫേസ് ഭയങ്കര ഡള്ളായിരുന്നു. പിന്നെ ഞാൻ സിന്ദൂർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഈ ഒരു എന്താ പറയുക, നമുക്ക് ഈ ഒരു സമയത്ത് കോളിലുള്ള സമയത്ത് അറിയാലോ, ഞാൻ ക്യാമറ ഓരോ തവണ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്യാമറ കട്ടേക്കും മൂക്കുചീറ്റും കട്ടയും വീണ്ടും മൂക്കിയിട്ട് ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊന്നും ചെയ്യാൻ പറ്റണ്ടായില്ല. കൂടെ തന്നെ ഫേസ് കുറച്ച് ഡള്ളാട്ടെ, ഈ ഒരു കോളിലൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്നൊരു ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇത്തവണത്തെ വിഷു മേക്കപ്പ് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വിഷുവിന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാൻ മറന്നു വരരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.